എഴുത്തുകാർക്കെതിരായ ഫാസിസ്റ്റ് അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് സാറാ ജോസഫ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തിരിച്ചു നൽകും. പൗരന് സ്വതന്ത്ര നിലപാടെടുക്കാൻ കഴിയാത്ത ഭീകരാവസ്ഥയാണ് ഇന്ത്യയിലെന്ന് സാറാ ജോസഫ് കുറ്റപ്പെടുത്തി. കവി സച്ചിദാനന്ദനും പി കെ പാറക്കടവും സാഹിത്യ അക്കാദമിയുടെ പദവികൾ ഒഴിഞ്ഞു. എന്നാൽ എഴുത്തുകാരുടെ നിലപാട് നിരാശാജനകമാണെന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രി പറഞ്ഞു. രാജ്യത്ത് വർഗീയത വിതച്ച ഭീകരാവസ്ഥ നിലനിൽക്കുന്നുവെന്ന് സാറാ ജോസഫ് പറഞ്ഞു. ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ പോലും കൈകടത്തുന്ന നിലപാട് അപകടകരമാണ്. നാം ഭക്ഷണം കഴിക്കാൻ ഭയപ്പെടണം, നാം പ്രണയിക്കാൻ ഭയപ്പെടണം, നാം എഴുതാൻ ഭയപ്പെടണം, നാം സംസാരിക്കാൻ ഭയപ്പെടണം. ഇത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമായ കാര്യം അല്ല. എഴുത്തുകാർക്കെതിരായ അക്രമങ്ങളിൽ കേന്ദ്ര സർക്കാർ നിലപാട് തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സച്ചിദാനന്ദൻ അക്കാദമി പദവികളെല്ലാം ഒഴിഞ്ഞത്. ഇക്കാര്യത്തിൽ അക്കാദമി നിലപാടിലും നിരാശയുണ്ട്. ഞാൻ സാഹിത്യ അക്കാദമിയുടെ എല്ലാ അംഗത്വങ്ങളും രാജിവെച്ചിരിക്കുകയാണ്. ഇന്നലെ അതിലെ ജനറൽ കൗൺസിൽ അംഗമായിരുന്നു, എക്സിക്യൂട്ടീവ് ബോർഡ് അംഗമായിരുന്നു, അനേകം കമ്മിറ്റികളിൽ അംഗമായിരുന്നു. അതെല്ലാം ഞാൻ പ്രതിഷേധിച്ച് രാജിവെച്ചിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് ഇന്ത്യ ആകെ പടർന്നു പിടിക്കുമെന്നും ധാരാളം കൂടുതൽ എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുമാണ്. രാജ്യത്ത് എഴുത്തുകാർക്ക് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയാണ് പി കെ പാറക്കടവ് അക്കാദമി ജനറൽ കൌൺസിൽ അംഗത്വം ഒഴിഞ്ഞത്. ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ രാജിവെക്കുകയാണെന്നുള്ളതാണ് ഇന്ന് എഴുത്തുകാരന്റെ കടമ. ഇതിനെ ചെറുവിരൽ അനക്കിയെങ്കിലും പ്രതിഷേധിക്കുക. കാരണം എഴുത്തുകാരൻ നിശബ്ദനായിക്കൂടാ. ഭയം എല്ലാവരെയും ഗ്രസിച്ച ഒരു കാലമാണിത്. അങ്ങനെയുള്ളൊരു കാലത്ത് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക, ഇത് ശരിയല്ല, നിങ്ങളുടെ സ്ഥാനം ഞാൻ രാജിവെക്കുന്നു, അങ്ങനെയെങ്കിലും ഞാൻ പ്രതിഷേധിക്കുന്നു എന്ന് പറയുകയാണ്. എഴുത്തുകാരൻ ശശിദേവ് പാണ്ഡയും പ്രതിഷേധം അറിയിച്ച് സാഹിത്യ അക്കാദമി ചുമതലകളിൽ നിന്ന് പിന്മാറി. എഴുത്തുകാരുടെ നിലപാടിൽ കടുത്ത നിരാശയുണ്ടെന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രി മഹേഷ് ശർമ്മ റിപ്പോർട്ടറോട് പറഞ്ഞു. ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാരിനല്ല ഉത്തരവാദിത്തം. Historians, the academicians should be given due regard. And we feel sad when any of such academicians or historians resign. News Desk, reporter.